മഴക്കാലമാണ്, പനിക്കാലവുമാണ്. നമ്മുടെ എല്ലാ കുട്ടികൾ പനി, ചുമ അതുമായിട്ട് ബന്ധപ്പെട്ട പല അസ്വസ്ഥതകളിലൂടെയും കടന്നു പോകുന്ന ഒരു സമയമാണിതല്ലേ? അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് പനി, ചുമ എന്നീ അസുഖങ്ങൾ വരുമ്പോൾ നിങ്ങൾ മുന്നേ ഡോക്ടർ കുറിച്ച് തന്ന മരുന്ന് തന്നെയാണോ, നിങ്ങളുടെ കയ്യിലുള്ള മരുന്ന് തന്നെയാണോ കൊടുക്കുന്നത്? അതോ ഒന്നുകൂടി ഡോക്ടറെ കണ്ട് സംസാരിച്ചതിന് ശേഷം കുട്ടിയുടെ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പുതിയതായി എഴുതി തരുന്ന മരുന്നുകളാണോ കൊടുക്കുന്നത്? നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുക. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേന്ദ്ര സർക്കാർ ഈയിടെയായി ചില കഫ് സിറപ്പുകൾ ബാൻ ചെയ്യപ്പെടുകയുണ്ടായി. അപ്പൊ അത് ഏതൊക്കെ മരുന്നുകളാണെന്നും അത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നതിലൂടെ എന്തൊക്കെ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവുമെന്നും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. അപ്പൊ അതിനോടൊപ്പം ഇത്തരത്തിലുള്ള മരുന്നുകൾ നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കാറുണ്ടോ എന്ന് കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പ്രധാനമായും കഫ് സിറപ്പുകളാണ് പ്രശ്നക്കാർ. നമുക്ക് ഓൾറെഡി അറിയാം അല്ലെ, ചില കഫ് സിറപ്പുകൾ കൊടുക്കുമ്പോൾ നമ്മുടെ കുഞ്ഞിന് കുറച്ച് ഉറക്കം അധികം വരാറുണ്ട് എന്നും അവർക്ക് കുറച്ച് ക്ഷീണം അനുഭവപ്പെടാറുണ്ടെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ ചില പ്രത്യേക കഫ് സിറപ്പുകൾ നമ്മുടെ ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം ബാൻ ചെയ്യപ്പെടുകയുണ്ടായി. അത് മാത്രമല്ല, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കൊണ്ട് മാത്രമേ ഇനി കഫ് സിറപ്പുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രത്യേകിച്ച് 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന കഫ് സിറപ്പുകൾ. ഇത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, നമുക്ക് ഓവർ ദ കൗണ്ടർ, അതായത് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കഫ് സിറപ്പുകൾ ധാരാളം ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. അതിലേത് വേണമെങ്കിലും അവിടെ നിൽക്കുന്ന ഫാർമസിസ്റ്റിന്റെ അഭിപ്രായ പ്രകാരം നമ്മൾ മേടിക്കുന്നു, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി അത്തരത്തിലുള്ള ഒരു കാര്യം നമുക്ക് കിട്ടുകയില്ല. അത് മാത്രമല്ല, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടായിട്ട് മാത്രമേ നമുക്ക് ഈ മരുന്നുകൾ ഇനി അവൈലബിൾ ആവുകയുള്ളൂ. ഇതിന്റെ പ്രധാനമായ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഗവൺമെന്റ് നടത്തുന്ന പല അന്വേഷണങ്ങൾ, അതുപോലെ ഇന്റർനാഷണലി തന്നെ പല രാജ്യങ്ങളിൽ നടത്തുന്ന ഈ കഫ് സിറപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള പല അന്വേഷണങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. പ്രധാനമായും ഇന്ത്യൻ നിർമ്മിതമായ പല കഫ് സിറപ്പുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും അവിടെ കുട്ടികൾക്ക് പല മരണങ്ങൾ പോലും സംഭവിക്കുക, പ്രത്യേകിച്ച് കംബോഡിയ, ഗാംബിയ, ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യങ്ങളിൽ ഇത്തരത്തിൽ കുട്ടികൾക്ക് മരണം വരെ സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അന്വേഷണം നടത്തിയിരുന്നത്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പ്രധാനമായും 2 വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടാമിനൻസ് അല്ലെങ്കിൽ മറ്റ് ടോക്സിക് ആയിട്ടുള്ള വസ്തുക്കൾ ഈ കഫ് സിറപ്പുകളിൽ ഉണ്ട് എന്നും ഈ വസ്തുക്കൾ കുട്ടികളുടെ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും അവസാനം അവരുടെ മരണത്തിന് പോലും കാരണമാകാം എന്നുമുള്ളത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ 2 വസ്തുക്കൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൈ ഇഥിലീൻ ഗ്ലൈക്കോൾ, അതുപോലെ തന്നെ ഇഥിലീൻ ഗ്ലൈക്കോൾ. ഈ 2 വസ്തുക്കൾ ഇതിന്റെ ഇൻഗ്രീഡിയൻസിൽ വരികയും ഈ വസ്തുക്കൾ കുട്ടികളുടെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, അവർക്ക് മറ്റ് പാൽപിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ, അവരുടെ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാക്കുകയും ഇത് ഫൈനലി അവരുടെ ഡെത്ത് പോലും, ഇതിന്റെ കുറച്ച് ഡോസ് അധികമായാൽ അതിന് ഡെത്ത് പോലും സംഭവിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് വരികയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഗവൺമെന്റ് ഇത്തവണ ഈ ഒരു മരുന്നുകൾ ബാൻ ചെയ്യപ്പെടുന്നത്. അപ്പൊ ഈ ഒരു കണ്ടന്റുള്ള എല്ലാ മരുന്നുകൾ ബാൻ ചെയ്യപ്പെടുകയും അത് മാത്രമല്ല, ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കഫ് സിറപ്പുകൾ അവൈലബിൾ ആയിട്ട് കിട്ടുകയുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക, 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന കഫ് സിറപ്പുകൾ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ എഴുതി തന്ന മരുന്ന് കയ്യിലുണ്ടല്ലോ, അപ്പൊ ഇത്തവണ ചുമ വരുമ്പോൾ നമുക്ക് ഡോക്ടറെ കാണാൻ സാധിച്ചില്ലെങ്കിലും ആ മരുന്ന് കൊടുത്താൽ മതിയല്ലോ എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക. കാരണം ആ മരുന്നിൽ ഇതിൽ ഏതെങ്കിലും കണ്ടന്റ് ഉണ്ടാവുമോ, ഇത്തവണ അത് ബാൻ ചെയ്ത കൂട്ടത്തിലുള്ള ഒരു മരുന്നാണോ? ഞാൻ ഏകദേശം കുറച്ച് മരുന്നുകളുടെ ലിസ്റ്റ് ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങൾക്ക് അത് കാണുമ്പോൾ കുറച്ചൊക്കെ മനസ്സിലാകും. എന്നിരുന്നാൽ പോലും ഒരുപാട് മരുന്നുകളെ ബാൻ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള, ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ ചെന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു മരുന്ന് കിട്ടുകയുള്ളൂ, അതും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോടുകൂടി. അല്ലാതെ സാധാരണ ഒരു മെഡിക്കൽ ഷോപ്പിലോ അല്ലെങ്കിൽ മുൻ ഉപയോഗിച്ച ഒരു മരുന്നോ ഒക്കെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നതിലൂടെ ഇത് വലിയൊരു പ്രശ്നം, വലിയൊരു ആരോഗ്യ പ്രശ്നം തന്നെ നമ്മൾ നമ്മുടെ കുട്ടികളിലേക്ക് ഉണ്ടാക്കുന്നു. ഇത് നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മരുന്ന് കൊടുക്കുമ്പോൾ, അപ്പൊ പ്രത്യേകിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത വീട്ടിലെ ആൾ, എന്റെ കുഞ്ഞിന് പനി വന്നപ്പോൾ ഞാൻ ഇതാണ് കൊടുത്തത്, അപ്പൊ ഈ മരുന്ന് തന്നെ കൊടുത്താൽ മതിയാകും എന്ന് പറയുന്നതും, അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള, പ്രത്യേകിച്ച് ഞാൻ ഈ കണ്ടുവരുന്നത്, നമ്മുടെ കയ്യിൽ മുൻ ഉപയോഗിച്ചിരുന്ന മരുന്നുകൾ നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്ന ഒരു പ്രക്രിയയാണ്.
അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കി ഡോക്ടറിനെ കണ്ടതിന് ശേഷം മാത്രമേ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ കൊടുക്കാവൂ. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുമല്ലേ, വെറും ഒരു കഫ് സിറപ്പ് ആണല്ലോ, അതിൽ എന്താണ് എന്നുള്ളത്. പക്ഷെ അത് മറ്റ് പല കുട്ടികളുടെയും ജീവൻ എടുക്കത്തക്ക വിധത്തിലുള്ള പല ആപത്തുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈവൻ നമ്മുടെ ഇന്ത്യയിൽ പോലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ വളരെ റീസെന്റ് ആയിട്ട് ഈ കഫ് സിറപ്പുകൾ ഉപയോഗത്തെ തുടർന്ന് കുട്ടികൾ മരിച്ചതായിട്ടുള്ള സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ന്യൂസ് ഒക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവരുത്, നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവരുത്. അതിന് നമ്മുടെ പാരന്റ്സിന്റെ ശ്രദ്ധ തന്നെയാണ് ഏറ്റവും വലുത്. ഇത് നിങ്ങൾ കാര്യമായിട്ട് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, നിങ്ങൾ മരുന്ന് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് അതിന്റെ കറക്റ്റ് ഡോസ് ആണോ കൊടുക്കുന്നത് എന്നുള്ളത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക. ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കൊടുക്കുക. ചെറിയൊരു ഡോസ്, ചിലപ്പോൾ ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയിരിക്കാം ഈ ഒരു മരുന്നുകളിൽ ഉണ്ടാവുന്നത്, മറ്റു മോശം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാത്ത ഇൻഗ്രീഡിയൻസ് ആയിരിക്കാം. എങ്കിൽ പോലും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഡോസ് എത്രയാണ് എന്നുള്ളത്, ഡോസ് കൂടിപ്പോയാൽ പോലും പല പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പൊ ഇത് വളരെയേറെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കറക്റ്റ് ആയിട്ട് ഡോക്ടറിനോട് ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ച് മനസ്സിലാക്കാം എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് പോലും നമുക്ക് മരുന്ന് മാറി തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടുത്തെ ഫാർമസിസ്റ്റിനെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് അവർ പഠിച്ചവരായിരിക്കാം, ഒക്കെ ആയിരിക്കാം, എങ്കിൽ പോലും അവർക്ക് തെറ്റ് പറ്റാം. എപ്പോഴും നിങ്ങൾ കുട്ടികൾക്കായിട്ടുള്ള മരുന്ന് വാങ്ങുമ്പോൾ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യുക. ആ മരുന്ന് ഒന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇത് കുട്ടികൾക്കുള്ള മരുന്ന് തന്നെയാണോ ഇവർ നമുക്ക് തന്നത്, അതിനകത്ത് എഴുതിയിട്ടുണ്ടോ ഇത് പീഡിയാട്രിക് ആണ് എന്ന് എഴുതിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കുക. നമ്മുടെ ഒരു അശ്രദ്ധ മൂലം കുട്ടികൾക്ക് ചില ഡോസിൽ വ്യത്യാസം വരികയോ അവരുടെ വെയിറ്റ് അനുസരിച്ച്, അത് മാത്രമല്ല വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അവരുടെ വെയിറ്റ് അനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ മരുന്നുകൾ കൊടുക്കാനായിട്ട്. അപ്പൊ ഇത് കൃത്യമായി മരുന്നിന്റെ പുറകിൽ ലേബൽ ചെയ്തിരിക്കണം എന്നാണ് നിയമം. നിങ്ങൾ മരുന്നുകൾ മേടിക്കുമ്പോൾ ഇത് കൃത്യമായി ശ്രദ്ധിക്കുക. മരുന്നുകളിൽ ഈ ലേബൽ ഉണ്ടോ ഇല്ല എന്നുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കുക, ഗൂഗിൾ ചെയ്ത് മനസ്സിലാക്കുക. ഗൂഗിൾ ചെയ്യുമ്പോൾ എല്ലാം ശരിയായിരിക്കണം എന്നില്ല, എന്നിരുന്നാലും ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണോ, ഇതിന്റെ ഡോസേജ് കറക്റ്റ് ആണോ എന്നുള്ളത്. നിങ്ങൾക്ക് ട്രസ്റ്റ് ആയിട്ടുള്ള ഒരു പീഡിയാട്രീഷ്യന്റെ അടുത്ത് മാത്രം നിങ്ങൾ ചെല്ലുക. ആ പീഡിയാട്രീഷ്യന്റെ അടുത്ത് നിന്ന് സ്ഥിരമായി മരുന്ന് മേടിക്കുക. അദ്ദേഹത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ നോക്കി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുക. ഇത് മാത്രമാണ് നമുക്ക് കുട്ടികൾക്ക് ചെയ്യാൻ കഴിയുന്നത്. അപ്പൊ ഇത്തരത്തിലൊരു മരുന്ന് മാറിക്കൊടുക്കുക. നിങ്ങൾക്ക് പല ന്യൂസുകളും ഇപ്പൊ കേൾക്കാൻ കഴിയും. ഞാൻ മറ്റൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യുന്നുണ്ട്, മരുന്ന് മാറിക്കൊടുത്തിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റൂ. ഈ പറഞ്ഞതുപോലെ മഴക്കാലമാണ്, നമുക്ക് ഒരുപാട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ സമയം നമ്മൾ ഒരു അശ്രദ്ധ ഉണ്ടാക്കാതെ കറക്റ്റ് ആയിട്ട് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കി ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ ഒരു ആയുർവേദിക് കഫ് സിറപ്പ് കൊടുത്താൽ എന്താണ് കുഴപ്പം, അത് ചെയ്യാലോ, അത് ബാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെയും ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമുള്ളതായിരിക്കില്ല. അപ്പോൾ തോന്നിയതുപോലെയുള്ള ആയുർവേദിക് കഫ് സിറപ്പുകളും കുട്ടികൾക്ക് കൊടുക്കുന്നത് നിങ്ങൾ നിർത്തുക. കറക്റ്റ് ആയിട്ടുള്ള ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഉൾപ്പെടെയുള്ള നല്ലൊരു മരുന്ന് മേടിച്ച് മാത്രം കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ അല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചിട്ടുള്ള ഒരു ആയുർവേദിക് കഫ് സിറപ്പ് ഒക്കെ മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക.